അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. സ്വാദ ഡിഷിൽ ഇന്നത്തെ റെസിപ്പി കാടമുട്ട വെച്ചിട്ടുള്ള ഒരു കിളിക്കൂടാണ്. ഇത് വളരെ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റുള്ളൊരു സ്നാക്സ് ഐറ്റമാണ്. ഇതിൻ്റെ ഫില്ലിങ്ങിൽ നമുക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വെജിറ്റബിൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോഴിമുട്ട കട്ട് ചെയ്താണ് വയ്ക്കുക. ഞാനിവിടെ കാടമുട്ടയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കിളിക്കൂട് നിർമ്മിക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം പൊട്ടാറ്റോയാണ്. പൊട്ടാറ്റോ ഞാനിവിടെ 3 എണ്ണം എടുത്ത് നന്നായി ബോയിൽ ചെയ്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 2 വലിയുള്ളി കട്ട് ചെയ്തത്, ക്യാരറ്റ് 1 എണ്ണം ഗ്രേറ്റ് ചെയ്തത്, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു 3-4 അല്ലി, പച്ചമുളക് എന്നിവ ചെറുതായി കട്ട് ചെയ്തത്. ആയിട്ട് യൂസ് ചെയ്യുന്നത് ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്. ഇനി കോട്ടിങ്ങിന് ആവശ്യമായ വെർമിസെല്ലി വേണം. പിന്നെ വേണ്ടത് കാടമുട്ടയാണ്. കാടമുട്ട നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഇത്രയും ഇൻഗ്രീഡിയൻസേ ഇതിനാവശ്യമുള്ളൂ. ഇനി നമുക്ക് കിളിക്കൂട് നിർമ്മിച്ച് തുടങ്ങാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് നന്നായി പച്ചമണമെല്ലാം മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. വലിയുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. കുറച്ച് ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിക്കഴിഞ്ഞാൽ വേഗത്തിൽ വഴഞ്ഞു കിട്ടും. ശേഷം നമുക്കതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതുകൂടി ഇട്ടൊന്ന് നന്നായി വഴറ്റുക. എല്ലാം ഒന്ന് നന്നായി വഴഞ്ഞ് സെറ്റായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പിന്നെ ചേർക്കാനുള്ളത് പൊടികളാണ്. പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം മുളക് പൊടി 1.5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി അതൊരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ചേർക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. പൊടികളൊക്കെ ചേർത്ത ശേഷം നമുക്ക് മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. കൈവച്ച് ഒന്ന് കുഴച്ചെടുത്താലും മതി. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. ഓരോ ഉരുളകളെടുത്ത് എഗ് മിക്സിൽ മുക്കി വെർമിസെല്ലിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ എല്ലാ ഉരുളകളും ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുക. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്ത ശേഷമാണ് നമ്മൾ മുട്ട വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു പാൻ എടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടാക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓരോ കിളിക്കൂടായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സൈഡ് കൂടി മറിച്ചിട്ട് നന്നായി മൊരിച്ചെടുക്കണം. 2 സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റി വയ്ക്കാം. ഇത് മാറ്റിയ ശേഷമാണ് നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഒന്ന് പ്രസ് ചെയ്ത ശേഷം അതിലേക്ക് മുട്ട വെച്ച് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കിളിക്കൂട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കിളിക്കൂട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടും വരേക്കും അസ്സലാമ. താങ്ക് യു ഫോർ വാച്ചിങ്.